ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ചിക്കിങ്ങിലാണ്, ഗുരുവായൂരുള്ള ചിക്കിങ്ങിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ വെറും ഫുഡാണെന്ന്. ശരിയാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ രണ്ടുപേരും നല്ല ഫുഡ് ലവേഴ്സാണ്. പിന്നെ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ഗാഫ്സി തന്നെയാണ്. ഐ മീൻ ചിക്കിങ് ഐറ്റംസാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തു. കുറച്ച് പീസസ്, കുറച്ച് സ്ട്രിപ്സ്, കുറച്ച് ബോൺലെസ് പീസസ്. അപ്പോൾ ഇതന്നെ കഴിച്ചപ്പോൾ ഞങ്ങൾ വയറ് ഫുള്ളായിട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് പാർസൽ മേടിച്ചു. അതെന്തിനാണെന്ന് വെച്ചാൽ ഓരോർക്ക് കഴിഞ്ഞ ഭക്ഷണം കഴിക്കുന്ന സ്വഭാവം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. സോ ഞങ്ങൾ വീട്ടിലോട്ട് മേടിച്ചു കൊടുന്നു. അപ്പോൾ ഞങ്ങൾ മേടിച്ചു കൊടുക്കുന്നത് ഒരു ബർഗർ, ഒരു ബ്രോസ്റ്റഡ് റാപ്പ്, പിന്നെ ഇതാ കുറച്ച് സ്ട്രിപ്സ്, പിന്നെ അതാ ഒരു ഗ്രിൽ റാപ്പ് ഫസ്റ്റ് ടൈം ആട്ടോ ട്രൈ ചെയ്യുന്നത്. പിന്നെ അതാ ഒരു ബൂസ്റ്റർ, ഐ മീൻ സാൻഡ്വിച്ച് പോലത്തെ ഒരു ഐറ്റം. അപ്പോൾ എനിക്കിത് ഓൾമോസ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പീസസിനേക്കാളും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ചിക്കനിൽ പോകുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.